ആത്മചൈതന്യത്തിൻ്റെ കർമ്മപഥങ്ങൾ. നോ ബയോഗ്രഫി ക്യാൻ പെനട്രേറ്റ് ടു ദ ഡെപ്ത്, പർട്ടിക്കുലർലി ദ സൈക്കോളജിക്കൽ ലേസ് ഓഫ് എ മാൻ. ഓഷോ. നോക്കൂ, ലളിതവും സമഗ്രവുമായ ഒരു മനുഷ്യജീവിതം പകർത്തിവെക്കുക കാലത്തിൻ്റെ സർഗാത്മകതയിൽ നിന്നുണരുന്ന ഒരനുഭവമാണ്. ഭൂമിയിലെ ഊർവരതകളിലൂടെ ഒഴുകിപ്പരുന്ന പുരാവൃത്തങ്ങളും പേലവ സുഗന്ധം പേർന്ന വാക്കുകളും കൊണ്ട് ഓർമ്മകളുടെ സമുദ്രത്തിലേക്ക് തുടരുന്ന കാലത്തിൻ്റെ മഹായാനങ്ങൾ. നിശബ്ദതയുടെ തന്ത്രികളിൽ നിന്നോർന്ന് ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന ധ്യാന നിമിഷങ്ങൾ, മഹായാനങ്ങളുടെ വഴിയമ്പലങ്ങൾ. ഒരേ കാലം പ്രകൃതിയിലേക്കും ചരിത്രത്തിലേക്കും ജാലകങ്ങൾ തുറന്നു വച്ചിരിക്കുന്ന കൊല്ലം ജില്ലയിലെ മയ്യനാട്. ഭൂമിശാസ്ത്രപരമായ ഇഴയടുപ്പങ്ങളും ചരിത്രയാനങ്ങളുടെ പടയോട്ടങ്ങളും കൊണ്ട് ശബ്ദമുഖരിതമായ നാട്. സി വി കുഞ്ഞിരാമനും സി കേശവനും ഉൾപ്പെടുന്ന മഹാരഥന്മാരുടെ ഐതിഹാസിക ചരിത്രം ജ്വലിച്ചുയർന്ന മയ്യനാടിൻ്റെ ചരിത്രവീഥികൾ ഇന്നും സമരോജ്വലങ്ങളാണ്. പഴമകളുടെ മഹാകാലത്തിലേക്ക് നടക്കാം. മയ്യനാടിൻ്റെ പ്രബുദ്ധമായ സാംസ്കാരിക ആധ്യാത്മിക പാരമ്പര്യം അനുഭവപ്പെടുത്തുന്ന കായാവിൽ ഭവനം. മനുഷ്യസ്നേഹത്തിലും നന്മയിലും അധിഷ്ഠിതമായ ആധ്യാത്മിക ചൈതന്യത്തിൻ്റെ സൂര്യദീപ്തിയായി പ്രശോഭിച്ചു നിൽക്കുന്ന കായാവിലച്ചൻ എന്ന് മലയാളികൾ ഓമനിച്ചു വിളിക്കുന്ന മോൺസിഞ്ഞോർ ഡോക്ടർ ഫെർഡിനാൻഡ് കായാവിലിൻ്റെ ജന്മം കൊണ്ട് ധന്യമായ ഭവനം. ഇവിടെ 1934 പീറ്റർ ലോപ്പസിൻ്റെയും അന്നമ്മയുടെയും 9 മക്കളിൽ 6-ാമത്തെ മകനായിട്ടാണ് കായാവിലച്ചൻ ജനിച്ചത്. കാക്കോട്ടുമൂല പ്രൈമറി സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മയ്യനാട് ഹൈസ്കൂളിലും സെയിൻ്റ് അലോഷ്യസ് സ്കൂളിലുമായി ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കായാവിലച്ചൻ തൻ്റെ ജീവിതലക്ഷ്യം ആധ്യാത്മിക മേഖലകളിലൂടെ ആയിരിക്കണമെന്ന് ഹൃദയത്തിൽ ഉറച്ചു തീരുമാനമെടുത്തു. കൊല്ലത്തെ ചരിത്രപ്രസിദ്ധമായ സെയിൻ്റ് റാഫേൽ സെമിനാരി. ദൈവവചന വഴിയിൽ കായാവിലച്ചൻ എത്തിച്ചേർന്ന ആദ്യ വഴിയമ്പലം. വചനവും വിദ്യാഭ്യാസവും ജപമാല പോലെ കോർത്തിണക്കിയ സെമിനാരിയുടെ അകത്തളങ്ങളിൽ നിന്ന് കായാവിലച്ചൻ നേരെ എത്തിയത് തൃശ്ശിനാപ്പള്ളി സെയിൻ്റ് പോൾസിലേക്കായിരുന്നു. ആധ്യാത്മിക ചിന്തയുടെ ഉണർവും ഓജസ്സും സമന്വയിപ്പിച്ച് കാലം ഒരു പുരോഹിതനെ ഒരുക്കിയെടുക്കുകയായിരുന്നു. 1959 ഡിസംബർ 20 ദൈവവഴിയിലൂടെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ വിശുദ്ധ ദിനത്തിലെത്തിച്ചേർന്ന ചരിത്ര നിമിഷം. റോമിലെ വിഖ്യാതമായ പ്രൊപ്പഗാൻഡ കോളേജിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചതോടെ പ്രകാശ സദൃശ്യമായ ഒരാധ്യാത്മിക ജീവിതത്തിൻ്റെ മഹായാനം സമാരംഭിക്കുകയായിരുന്നു. തുടർന്ന് റോമിലെ പ്രശസ്തമായ അർബൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ PhDയും നേടി.
ബാംഗ്ലൂരിലെ ഇന്ത്യൻ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡെവലപ്മെന്റ് വർക്ക് ആൻഡ് പാസ്റ്ററൽ സോഷ്യോളജിയിൽ ഡിപ്ലോമ, ന്യൂയോർക്കിലെ ഫോർഡം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമൂഹ്യ ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം എന്നിവ നേടി. 1962 മുതൽ 1968 വരെയുള്ള കാലം കായാവിലച്ചൻ്റെ ജീവിതത്തിലെ ഏറ്റവും സമ്പന്നമായ അനുഭവങ്ങൾ കൊണ്ടൊരുക്കിയ ഒരു വിരുന്നുശാല പോലെയായിരുന്നു. ഈ കാലയളവിലാണ് കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാൻ ബിഷപ്പ് ജെറോം ഫെർണാണ്ടസ് തുപ്പാശ്ശേരി പിതാവിൻ്റെ പേഴ്സണൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുവാൻ കായാവിലച്ചന് ഭാഗ്യമുണ്ടായത്. ആധ്യാത്മിക ചേതസ്സുകൊണ്ട് ചൈതന്യധന്യനായ ജെറോം പിതാവിനൊപ്പം കായാവിലച്ചന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിന് പിന്നിൽ ദൈവത്തിൻ്റെ കൃപാകരങ്ങളുടെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നിരിക്കണം. ഭാരതീയ സംസ്കാരത്തിലൂന്നിയ ധാർമ്മിക ഉൾക്കാഴ്ചകൾ നിറഞ്ഞ ജെറോം പിതാവിൻ്റെ നിത്യഭാസുര സ്മരണകൾക്ക് മുൻപിൽ കൊളുത്തിവെച്ചിരിക്കുന്ന സൂര്യപ്രഭയാണ് കായാവിലച്ചൻ രചിച്ച ബിഷപ്പ് ജെറോം കാലത്തിൻ്റെ കർമ്മയോഗി എന്ന ഗ്രന്ഥം. 1968 ആലുവയിലെ സെയിൻറ് ജോസഫ് പൊന്തിഫിക്കൻ സെമിനാരിയിലും മേജർ സെമിനാരിയിലും ഫിലോസഫി സോഷ്യോളജി വിഷയങ്ങളിൽ പ്രൊഫസറായിട്ടായിരുന്നു കായാവിലച്ചൻ വിദ്യാഭ്യാസ രംഗത്തെ ഐതിഹാസികമായ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത്. 1973-75 കാലഘട്ടത്തിൽ ന്യൂയോർക്കിലെ ബോഗേവിയ എന്ന ചെറുപട്ടണത്തിൽ സെയിൻറ് ജോൺ നെപ്പോളി മിഷൻ സ്കൂളിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്ന കാലത്ത് വിദ്യാഭ്യാസ രംഗത്തെയും അധ്യാപന രംഗത്തെയും പാഠ്യപദ്ധതികളെയും കുറിച്ച് കായാവിലച്ചൻ നടത്തിയ പഠന ഗവേഷണങ്ങളിൽ നിന്ന് ലഭിച്ച ദീർഘദർശിത്വമാണ് തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനെ ചരിത്ര വിജയങ്ങളിലേക്ക് വഴി നടത്തിയത്. ഇതേ കാലം കായാവിലച്ചനെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ മറ്റൊരു ദൗത്യം കൂടി സ്വീകരിക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. കൊല്ലം ബിഷപ്പായിരുന്ന ബെൻസിഗർ തിരുമേനയുടെ സ്മരണാർത്ഥം സമാരംഭിച്ച ബിഷപ്പ് ബെൻസിഗർ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ സ്ഥാനം. വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷാ സേവന രംഗത്തും ഒട്ടനവധി നൂതന ആശയങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടെത്തിക്കുവാൻ കായാവിലച്ചന് കഴിഞ്ഞത് ഇന്നും ഒരു ചരിത്രവിസ്മയമാണ്. ദീർഘദർശനവും കർമ്മോത്സുകതയും സേവന സന്നദ്ധതയും ഒത്തുചേരുമ്പോൾ മാത്രം സംഭവിക്കുന്ന അപൂർവതയാണ് ഈ നേട്ടങ്ങളുടെയെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തിയെന്ന് വരും നാളുകളിൽ ചരിത്രം കായാവിലച്ചൻ്റെ പേരിനൊപ്പം കൂട്ടിച്ചേർക്കുക തന്നെ ചെയ്യും. 1981-1984 കാലയളവിൽ 3000-ലധികം സ്ഥാപനങ്ങൾ അംഗങ്ങളായുള്ള കാത്തലിക് ഹോസ്പിറ്റൽ അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡന്റായി കായാവിലച്ചൻ അവരോധിക്കപ്പെട്ടതോടെ ഈ രംഗത്ത് ഒരു നവോന്മേഷം കൈവന്നു. വാക്കുകൾ പോലെ തന്നെ സൗഹൃദത്തിൻ്റെ കാര്യത്തിലും ഒരു കുബേരത്വം കായാവിലച്ചന് അവകാശപ്പെടാനുണ്ട്. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ പ്രതിഭാധനന്മാർക്കൊപ്പം പ്രവർത്തിക്കുവാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാനും കഴിഞ്ഞ അപൂർവ വ്യക്തിത്വമാണ് കായാവിലച്ചൻ്റേത്. രാഷ്ട്രീയ രംഗത്തെ ഭീഷ്മാചാര്യനായ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനുമായി കായാവിലച്ചനുണ്ടായിരുന്ന സൗഹൃദം വിശുദ്ധമായ ഒരാത്മബന്ധമായിരുന്നു.
ത്യാഗനിഷ്ഠവും കർമ്മ നൈപുണ്യവും ബഹുഭാഷാ പാണ്ഡിത്യവും സമന്വയിച്ച കായാവിളച്ചന് ലഭിച്ച പാരിതോഷികമാണ് 1992 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സമ്മാനിച്ച അന്തർദേശീയ പൊന്തിഫിക്കൽ കൗൺസിലിൻ്റെ ഉപദേശക സമിതി അംഗത്വം. Che il mio 70° anniversario di sacerdozio potesse essere in qualche modo ricordato con tanta spontaneità e perciò con tanto affetto proprio in India, a Quilor, dove pur essendo lontano, molto lontano da Roma, ci sono affetti tanto cari, tanto sinceri, tanto forti. എഴുത്തുകാരൻ, വാഗ്മി, സാമൂഹ്യ പ്രവർത്തകൻ, സംഘാടകൻ, എഡിറ്റർ, ജീവചരിത്രകാരൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നീ നിലകളിൽ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഒരേ കാലം പ്രവർത്തന സന്നദ്ധനായി തീരുക എന്നത് അപൂർവങ്ങളിൽ അപൂർവമായൊരനുഭവമാണ്. ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന മോൺസിഞ്ഞോ ഫെർഡിനാൻഡ് കായാവിളിന് അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി നന്മകൾ ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി